ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തേങ്ങ അരച്ചുണ്ടാക്കുന്ന ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഇതിനായി ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കിയ ശേഷം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച ഒരു വലിയുള്ളി, ഒരു തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായി വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പ് ചേർത്ത് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഒരു തക്കാളി കൂടി ചേർക്കുക. ഇത് നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് കഴുകി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ 1/2 കിലോ ചിക്കനാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ഇതിലിട്ട് വഴറ്റിയ ശേഷം ഇതിലേക്ക് 1/2 സ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 നുള്ള് ഗരം മസാല ഇവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ വഴറ്റിയ ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും ഇതിലേക്ക് തേങ്ങ അരച്ചെടുക്കാം. 1/2 മുറി തേങ്ങ, അതിലേക്ക് 5-6 ചെറിയുള്ളി, 1/2 സ്പൂൺ വലിയ ജീരകം ഇവ ചേർത്ത് നന്നായി തേങ്ങ അരച്ചെടുക്കണം. ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കുക. തേങ്ങ അരച്ചത് ചേർത്ത് തിള വരുമ്പോൾ തീ ഓഫ് ചെയ്യാം. ഈ കറി പത്തിരിക്കും അപ്പത്തിനും വളരെ നല്ലതാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.